गुड मॉर्निंग टू ऑल लास्ट क्लास ना प्रॉफिट एंड लॉस कुछ डिस्कसु नमुक डिस्काउंट सेक्शन ओके डिस्काउंट ना टेक्सटाइल षॉपिने अलग पल इलेक्ट्रॉनिक षॉप्स अड्वर्टाइजमेंट ट्वेंटी फाइव पर्सेंट डिस्काउंट अलग फिफ्टी फाइव पर्सेंट डिस्काउंट टेन पर्सेंट डिस्काउंट वन पर्सेंट डिस्काउंट तुटी क्यों कौन डिस्काउंट और साधन वेले कुछ वेले कुछ आ साधन कूड़ा विचान टेक्सटाइल षोपार अलग कड़का उपयोग तंत्र डिस्काउंट ओके नमक अलग कुछ प्रॉब्लम और क्वेश्चन नोक मनसूँ ए शर्ट नॉर्मली सोल्ड फॉर 500 रुपीस इज गिवन 25 पर्सेंट डिस्काउंट हाउ मच शुड बी पेड टू बाय इट नाउ अर षर्टि नॉर्मली नाम 500 रूप को वांगिक पशे आ षर्टि आ टेक्सटाइल षोपार 20 पर्सेंट डिस्काउंट നമ്മൾ ആ ഷർട്ട് വാങ്ങിക്കാൻ എത്ര രൂപ മുടക്കേണ്ടി വരും ഓക്കെ അപ്പോൾ നോക്കുക നമുക്ക് എന്താ പറഞ്ഞേ ഇവിടെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രൈസ് റിഡ്യൂസ് ചെയ്യുക അപ്പോൾ റിഡക്ഷൻ ആണ് അല്ലെങ്കിൽ ഡിസ്കൗണ്ട് റിഡക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ സെയിം ആണ് അപ്പോൾ എത്രയാണ് റിഡക്ഷൻ ഇവിടെ എത്രയാണ് 20% റിഡക്ഷൻ ആണ് റിഡക്ഷൻ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ₹20 नॉर्मल प्राइस 100 रुपीस न्यू प्राइस आ शर्ट न्यू प्राइस वांगिक 500 माइनस 100 400 रुपीस षर्ट वांगे अलग नोक रिडक्शन 20% आवंटेज कुछ अलग रीती न्यू प्राइस टोटल प्राइस कुछ 20% कुछ 80% ऑफ ओरिजिनल प्राइस ओरिजिनल प्राइस 80% 80/100 × 500 400 रुपीस डायरेक्ट आंसर रिडक्शन ओरिजिनल प्राइस डायरेक्ट नॉर्मल प्राइस 80% कुछ ऑलरेडी 100% 100 20 कुछ 80% ओरिजिनल प्राइस डिस्काउंट रिडक्शन रूपये अत्रो कुछ नॉर्मल प्राइस अत्रेजेंटे नॉर्मल प्राइस 100 - 20 प्राइस कोड़ता लें देखते हैं नमक 80% ऑफ नॉर्मल प्राइस हम लोगों के आपन देखते हैं नमक आप उदिया वैलेट ओके नेक्स्ट चर्कोस नोका जॉर्ज बोट एन अलमारा एट 8% डिस्काउंट द प्राइस रिडक्शन वाज 960 रुपीस व्हाट इज द रेगुलर प्राइस हाउ मच डिड जॉर्ज एक्चुअली पे फॉर इट अदायद जॉर्ज ने और अलमारा वांगिच्चप 8% डिस्काउंट किटी आ 8% डिस्काउंट किटियप्पोल अदायद ओरिजिनल प्राइस निन्न 960 रुपीस कुरच्चाण अगर आ अलमार रेगुलर प्राइस ओरिजिनल प्राइस जॉर्ज आक्चुअली मुड़की कंपिड़े ओके नोक डिस्काउंट जॉर्ज डिस्काउंट सॉरी 8% अत्र रूपये डिस्काउंट 960 रुपीस नोक अब डिस्काउंट 8% टोटल अत्र रूपये मुड़क रेगुलर प्राइस 8% कुछ डिस्काउंट 8% ऑफ रेगुलर प्राइस रेगुलर प्राइस 8% 960 शरीर अब 100 ऑफ रेगुलर प्राइस शरीर एंड अगर डिस्काउंट 8% കിട്ടി ആ കിട്ടി 8% എന്ന് പറഞ്ഞാൽ 960 റുപ്പീസ് ആണ് തന്നിട്ടുണ്ട് അതായത് 8% എന്ന് നമ്മൾ ആക്ച്വലി അതിൽ എഴുതിയിരുന്ന വിലയുടെ 8% ആണ് കുറച്ചു കൊടുത്തത് അതായത് റെഗുലർ പ്രൈസിന്റെ 8% കുറച്ചു അതായത് 8/100 ഓഫ് റെഗുലർ പ്രൈസ്
equal to 960 അതായത് 8 by 100 into regular price which is equal to 960 அப்ப regular price എന്ത് വരും regular price is equal to 960 into 100 divided by 8 okay എന്ത് വന്നു 120 into 100 12,000 रुपीस ओके अलमारी रेगुलर प्राइस 12,000 अच्छा 11,040 rupees. Okay, 11,040 rupees. Okay, next one. The price of a gold sovereign is 22,500 rupees. For jewelry, manufacturing charge is 6% of the price of gold. A shop offers 20% discount on this star. How much money is needed to buy a bangle of one sovereign from here? Rather, oru pavane. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില 22,500 റുപ്പീസ് ആണ് ഒരു ജുവല്ലറി അവർ പണി ഈ ഒരു പവൻ വിലയുടെ 6% ആണ് അവിടുത്തെ പണിക്കൂലി പക്ഷെ ആ ജുവല്ലറിക്കാര് ആ പണിക്കൂലിയുടെ 20% ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെയെങ്കിൽ ആ ജുവല്ലറിയിൽ നിന്ന് ഒരു പവന്റെ ഒരു വള വാങ്ങിക്കാൻ എത്ര രൂപ ചിലവാക്കേണ്ടി വരും അതായത് നമുക്ക് ഈ ക്വസ്റ്റ്യൻ അത് എന്തൊക്കെ തന്നിട്ടുണ്ട് ഒരു പവൻ ഗോൾഡിന്റെ വില എത്ര തന്നിട്ടുണ്ട് അല്ലേ ഒരു സോവറിൻ ഗോൾഡിന്റെ വില എന്താണ് തന്നിട്ടുണ്ട് അവിടെ മാനുഫാക്ചറിംഗ് ചാർജ് എത്രയാണ് തന്നിട്ടുണ്ട് 6% ഓഫ് 1 സോവറിൻ ഓഫ് ഗോൾഡ് പ്രൈസ് ഓഫ് 1 സോവറിൻ ഗോൾഡ് അങ്ങനെയെങ്കിൽ അതിനകത്ത് റിഡക്ഷൻ എത്രയായിരുന്നു ആ പണിക്കൂലിയുടെ 20% റിഡക്ഷനും തന്നിട്ടുണ്ട് അങ്ങനെയെങ്കിൽ ഒരു പവൻ സ്വർണം വാങ്ങിക്കാൻ വേണ്ട നമുക്ക് എത്ര രൂപ ചിലവാകും എന്ന് കണ്ടുപിടിക്കാം ഓക്കെ ഫസ്റ്റ് സ്റ്റെപ്പ് ആണ് എന്ന് കൊടുക്കാം പ്രൈസ് ഓഫ് 1 സോവറിൻ ഓഫ് ഗോൾഡ് സെക്കൻഡ് സ്റ്റെപ്പ് മാനുഫാക്ചറിംഗ് ചാർജസ് മാനുഫാക്ചറിംഗ് നോക്കി പ്രൈസ് ഓഫ് 1 സോവറിൻ ഗോൾഡ് എത്രയാണ് 22,500 റുപ്പീസ് ഇനി മാനുഫാക്ചറിംഗ് ചാർജസ് 22,500 ഇൻറ്റു 6/100 ശരിയല്ലേ 6% ആയിരുന്നു മാനുഫാക്ചറിംഗ് ചാർജ് അപ്പോൾ എന്ത് വരും 1,350 റുപ്പീസ് ഇനി 20% ഓഫ് ദിസ് ഈസ് ദ ഡിസ്കൗണ്ട് ഇതിൻ്റെ 20% ആണ് എന്താ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് അപ്പോൾ 20% ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിംഗ് ചാർജിൻ്റെ 20% ഡിസ്കൗണ്ട് ആണ് അങ്ങനെയെങ്കിൽ പിന്നെ എത്ര കൊടുത്താൽ മതി അതിൻ്റെ 80% കൊടുത്താൽ മാനുഫാക്ചറിംഗ് ചാർജിൻ്റെ 80% കൊടുത്താൽ മതി അപ്പോൾ അത് കണ്ടുപിടിക്കാണ്ട് എന്ത് ചെയ്താൽ മാനുഫാക്ചറിംഗ് ചാർജ് ടു ബി പെയ്ഡ് പേ ചെയ്യേണ്ട മാനുഫാക്ചറിംഗ് ചാർജ് എത്രയാണ് ആ 1,350 80% അതാണ് 1,350 ഇൻറ്റു 80/100 ഇറ്റ് ഇസ് ഈക്വൽ ടു 1,080 അങ്ങനെയാണെങ്കിൽ എമൗണ്ട് ടു ബി പെയ്ഡ് എത്ര രൂപയാണ് ഇനി പേ ചെയ്യേണ്ടത് ആ 22,500 പ്ലസ് 1,080 അത് എത്ര വരും 23,580 rupees appo pay cheyanda amount ethraana 23,580 rupees next question a person bought khadi clothes on gandhi jayanti day when 30% rebate was given he paid 3,500 rupees what is the regular price of clothes he bought oraalu kadayil ninnu korcha khadi tunitharangal vaangichu gandhi jayanti yude ennaanu vaangichu adinal gandhi jayanti yude vanindichu അയാൾക്ക് 30% റിബേറ്റ് കിട്ടി 30% കുറച്ചാണ് എമൗണ്ട് അടക്കേണ്ടി വന്നുള്ളൂ 30% കുറച്ചടച്ചാൽ മതിയായിരുന്നു അങ്ങനെയെങ്കിൽ അയാൾ 3,500 രൂപയാണ് പേ ചെയ്തത് എങ്കിൽ അയാൾക്ക് ഒറിജിനലായിട്ട് അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ഇല്ലാതെ അയാൾ എത്ര രൂപ അടയ്ക്കേണ്ടിയിരുന്ന സ്ഥാനത്താണ് 3,500 രൂപ അടയ്ക്കേണ്ടി വന്നത് അതായത് അല്ലെങ്കിൽ അയാൾ വാങ്ങിച്ച തുണികളുടെ റെഗുലർ പ്രൈസ് എത്രയായിരുന്നു അപ്പോൾ അയാൾക്ക് 30% കുറച്ചടച്ചപ്പോൾ അയാൾക്ക് ആയ ചിലവ് 3,500 ആണെങ്കിൽ അറി ഡിസ്കൗണ്ട് ഇല്ലാതെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് അടയ്ക്കേണ്ടി വരുന്ന എമൗണ്ട് എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത് ഓക്കെ അപ്പോൾ ആൻസർ നോക്കുക ഹി പെയ്ഡ് 70% വിച്ച് ഈസ് 30% ലെസ് ദ മാർക്കറ്റ് പ്രൈസ് ശരിയല്ലേ മാർക്ക് അതായത് ആ ആക്ച്വൽ പ്രൈസിൻ്റെ 30% കുറച്ച് അയാൾ 70% അല്ലേ പേ ചെയ്തിട്ടുള്ളൂ അപ്പോഴുള്ള എമൗണ്ട് എത്രയായിരുന്നു സിൻസ് ഇറ്റ് ഈസ് 3,500 റുപ്പീസ് ഓക്കെ അപ്പോൾ മാർക്കറ്റ് പ്രൈസ് ഇൻറ്റു നോക്കുക 70% അടയ്ക്കാന്ന് പറഞ്ഞാൽ എന്താ മാർക്കറ്റ് ആ ഒറിജിനൽ അതെല്ലാം എഴുതിയിരുന്ന വിലയുടെ 70% അടച്ചു അപ്പോൾ മാർക്കറ്റ് പ്രൈസ് ഇൻറ്റു 70/100 ഈസ് ഇക്വൽ ടു 3,500 അതിനകത്ത് നമുക്ക് എന്ത് കിട്ടും മാർക്കറ്റ് പ്രൈസ് ഈസ് ഇക്വൽ ടു 3,500 ഇൻറ്റു ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു 100 ഡിവൈഡ് ബൈ 70 അത് കാൽക്കുലേറ്റ് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും 5,000 റുപ്പീസ് അതായത്
the regular price of clothes he got 5,000 rupees. Okay. Okay, next exercise hoga. Look at two ads in a TV shop. First ad thayirunnu 20 inch rupees 11,900, 20% discount. Next one, രണ്ടാമത്തെ അഡ്വർടൈസ്മെന്റ് 21 inch rupees 12,900, 20% discount. Okay. ഇപ്പൊ ക്വസ്റ്റൻ ഇതായിരുന്നു, ഈ വൺ ഹാസ് ഓൾറെഡി 10,000 rupees വിത്ത് ഹിം, വിച്ച് ഓഫ് ദ ടിവിസ് ക്യാൻ ഹി ബൈ. ഒരാളുടെ 10,000 രൂപയുള്ളെങ്കിൽ ഇതിൽ ഏത് ടിവിയാണ് വാങ്ങിക്കാൻ സാധിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ ഡിഫറൻസ് ഇൻ പ്രൈസസ് ആഫ്റ്റർ ഡിസ്കൗണ്ട്. ഈ രണ്ട് ടിവിയുടെയും പ്രൈസുകൾ തമ്മിലുള്ള ഡിഫറൻസ്, അതായത് ഡിസ്കൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷമുള്ള ആ രണ്ട് ടിവിയുടെയും പ്രൈസുകൾ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടെത്തുക. ഓക്കെ, നോക്കാം. ഫസ്റ്റ് ടിവി നോക്കാം. ടിവി വൺ നോക്കുക. ടിവി വണ്ണിന്റെ പ്രത്യേകത എന്താണ് അവിടെ? ആ അവിടെ എത്രയായിരുന്നു ട്വന്റി, എന്താണ് പ്രൈസ്? എത്രയാണ്? 11,900. ഡിസ്കൗണ്ടോ? മാർക്കറ്റ് പ്രൈസ് ഓഫ് ടി വി 11,900, ഡിസ്കൗണ്ട് 20%. അങ്ങനെയെങ്കിൽ സെല്ലിംഗ് പ്രൈസ് ഓഫ് ടി വി, വിൽക്കുന്ന വില എത്രയാണ്? 25. അപ്പൊ എത്രയാ ഡിസ്കൗണ്ട്? 20% ആണ്. ബാക്കി എത്ര കൊടുത്താൽ മതി? ആ 100-ൽ നിന്ന് 20 കുറച്ചോ, 80% ഓഫ് 11,900 കൊടുത്താൽ, അതായത് മാർക്കറ്റ് പ്രൈസിന്റെ 80% കൊടുത്താൽ, അതായത് 80/100 ഇൻറ്റു 11,900 എന്ത് വന്നു? 9,520 rupees. ഓക്കെ, അങ്ങനെയെങ്കിൽ നെക്സ്റ്റ് ടിവി ടു ഇവിടെ നോക്കുക. മാർക്കറ്റ് പ്രൈസ്, മാർക്കറ്റ് പ്രൈസ് എത്രയാ? അതായത് എഴുതിയിരുന്ന പ്രൈസ് എത്രയാ? 12,900. ഓക്കെ, അങ്ങനെയെങ്കിൽ അവിടെ ഡിസ്കൗണ്ട് എന്ത് തന്നെയാണ്? ഡിസ്കൗണ്ട് 20%. അങ്ങനെയെങ്കിൽ സെല്ലിംഗ് പ്രൈസ്, വിൽക്കുന്ന വില എത്രയാണ്? ആ 80% ഓഫ് 12,900, ശരിയല്ലേ? ഓക്കെ, അപ്പൊ എത്ര വരും? 80/100 ഇൻറ്റു 12,900. ഇപ്പൊ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എന്ത് വരും? സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 10,320 rupees. നോക്കുക, അപ്പോൾ ഫസ്റ്റ് ടിവിക്ക് 9,520, സെക്കൻഡ് വൺ 10,320. നോക്കുക, ഒന്നാമത്തെ ക്വസ്റ്റൻ എന്തായിരുന്നു? ഈ 10,000 rupees ഉള്ള ഏത് ടിവിയാണ് വാങ്ങിക്കാൻ പറ്റുക? ആ ഒന്നാമത്തിനകത്ത് ടിവി, ഫസ്റ്റ് ടിവിയാണ് വാങ്ങിക്കാൻ പറ്റുക. ഓക്കെ, ഇനി പ്രൈസ് ഡിഫറൻസ് ആയിരുന്നു രണ്ടാമത് ചോദിച്ചത്. തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് എത്രയാണ്? 10,320 - 9,520 = 800 rupees. പ്രൈസ് ഉള്ള ഡിഫറൻസ് എത്രയാണ്? 800 rupees. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ എ ഫർണിച്ചർ ഷോപ്പ് എ കോട്ട് ആൻഡ് അൽമാര സോൾഡ് സെപ്പറേറ്റ്ലി ഫോർ റുപ്പീസ് 15,000 and 25,000 ആർ സോൾഡ് ടുഗദർ ഫോർ 36,000. വാട്ട് ഈസ് ദ ഡിസ്കൗണ്ട് പെർസെന്റ് ഇൻ ദിസ് ഡീൽ? ഒരു ഫർണിച്ചർ ഷോപ്പിൽ ഒരു കോട്ടിൻ്റെയും അലമാരയുടെയും സെപ്പറേറ്റ് പ്രൈസ് 15,000 and 25,000 ആണ്. ഇനി അത് ഒരുമിച്ച് കൊടുക്കുമ്പോൾ 36,000 rupees കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ഡിസ്കൗണ്ട് എത്ര പെർസെൻറ്റേജ് ആണെന്ന് കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ നോക്കുക നോക്കുക. അപ്പോൾ എന്ത് പറയാം നമുക്ക്? ഇവിടെ രണ്ട് കോട്ടിൻ്റെ അലമാരയുടെയും സെപ്പറേറ്റ് പ്രൈസ് തന്നിട്ടുണ്ട്, അത് ഒരുമിച്ച് വിൽക്കുമ്പോഴുള്ള പ്രൈസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? എത്ര രൂപ കുറച്ച് കൊടുക്കുന്നു, ആ കുറച്ച് കൊടുക്കുന്ന എമൗണ്ട് ടോട്ടലിൽ എത്രയാണ്, അതായിരിക്കും എന്ത് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്ത് കണ്ടുപിടിക്കാം? ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ട് എന്ത് എഴുതാം? മാർക്കറ്റ് പ്രൈസ് ഓഫ് കോട്ട് ആൻഡ് അൽമാര തുകുതർ, രണ്ടും കൂടെ ഉള്ളതിന്റെ മാർക്കറ്റ് പ്രൈസ് ആദ്യം എഴുതാം. മാർക്കറ്റ് പ്രൈസ് ഓഫ് $15,000 + $25,000 എത്ര വരും? $40,000.
രണ്ടിന്റെയും കൂടെ മാർക്കറ്റ് പ്രൈസ് കിട്ടുമ്പോൾ ഒരുമിച്ച് നോക്കുമ്പോൾ എത്ര വരും? 40,000. ഇനി സെല്ലിംഗ് പ്രൈസ് ഓഫ് ബോത്ത്. രണ്ടിന്റെയും സെല്ലിംഗ് പ്രൈസ് എത്രയായിരുന്നു? 35,000 + 36,000. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ എത്ര രൂപയാണ് കുറച്ച് കൊടുത്തിരിക്കുന്നത്? ഡിസ്കൗണ്ട് എത്രയാണ്? ഡിസ്കൗണ്ട് 40,000 - 36,000 4,000 rupees. ഡിസ്കൗണ്ട് എത്രയാണ്? 4,000 rupees. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഡിസ്കൗണ്ട് പേഴ്സൻറ്റേജ് ആണ് കണ്ടുപിടിക്കുന്നത്. ഡിസ്കൗണ്ട് പേഴ്സൻറ്റേജ് എത്ര വരും? ആ അതിനെന്താണ് പിടിക്കണ്ടേ? ആ ഡിസ്കൗണ്ട് ഡിവൈഡഡ് ബൈ മാർക്കറ്റ് പ്രൈസ്, ടോട്ടൽ മാർക്കറ്റ് പ്രൈസ് ഇൻറ്റു 100. ഓക്കെ, ഇപ്പം എന്ത് വന്നു? 10%. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 10 വന്നു. അതായത് എത്ര ശതമാനം ഡിസ്കൗണ്ട്? 10% ആണ് ഇവിടെ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. നോക്കുക, ഈ പ്രോബ്ലം ചെയ്യാൻ ഫസ്റ്റ് കോട്ടിന്റെ അലമാരയുടെ കൂടെ മാർക്കറ്റ് പ്രൈസ് ചെയ്തു, മാർക്കറ്റ് പ്രൈസിന്റെ, അതായത് മാർക്കറ്റ് പ്രൈസിന്റെ ടോട്ടൽ കണ്ടുപിടിച്ചു. എഴുതിയ ആദ്യം ഉണ്ടായിരുന്ന ഒറിജിനൽ പ്രൈസിന്റെ ടോട്ടൽ കണ്ടുപിടിച്ചു, വിൽക്കുമ്പോഴുള്ള ടോട്ടൽ കണ്ടുപിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അപ്പോഴാണ് കിട്ടും, അതിൽ എഴുതിയേക്കുന്ന വിലയിൽ നിന്ന് വിൽക്കുന്ന വില കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? ഡിസ്കൗണ്ട് ആയിട്ട് എത്ര രൂപ കൊടുക്കുന്നു കിട്ടും. അപ്പൊ ഡിസ്കൗണ്ട് കണ്ടുപിടിച്ചു, അത് എത്ര പെർസെന്റേജ് ആണെന്ന് കണ്ടുപിടിച്ചു. അതും പിടിക്കേണ്ട എന്ത് ചെയ്തു? ഡിസ്കൗണ്ട് ഡിവൈഡഡ് ബൈ ടോട്ടൽ മാർക്കറ്റ് പ്രൈസ് എത്രയാണ്? 4,000 / 40,000 × 100, വിച്ച് ഈസ് ഈക്വൽ ടു 10%. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സൂസൻ ആൻഡ് ഗായത്രി ബോട്ട് കോപ്പീസ് ഓഫ് ആൻ ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി ഈച്ച് ഫോർ 490 rupees. To get 20% discount, they decided to pay the bill together. When the salesman told them they would get 30% discount on purchase about 1,000 rupees, each bought a picture book for 60 rupees and paid the bill together. Okay, angenengil, how much did they pay together? What is the share of each? If both had bought only the dictionaries and paid the bill together, how much would they have paid? What would be the share of each? If each had bought these two books separately, how much would each have spent? Okay, നോക്കുക, ഇവിടെ ഒരു ബുക്ക് ഫെയറിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കുക, സൂസനും ഗായത്രിയും കൂടെ ഒരു ഡിക്ഷണറി വാങ്ങിക്കാനായിട്ട് ഒരു ബുക്ക് ഷോപ്പിൽ ചെന്നു. അപ്പോൾ അവർ ഒരു ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി കണ്ടു, 490 rupees അതിൻ്റെ വില. അവർ 20% ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാം? 20% ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടി അവർ ആ ഡിക്ഷണറി രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു ബില്ലിൽ വാങ്ങിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, നിങ്ങൾക്ക് 1,000 രൂപ കൂടുതൽ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് 20% പകരം 30% ഡിസ്കൗണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ 60 രൂപ വീതം വിലയുള്ള ഒരു കളർ ബുക്ക്, പിക്ചർ ബുക്കും കൂടെ വാങ്ങിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയെങ്കിൽ അവർ ഒരുമിച്ച് എത്ര രൂപ പേ ചെയ്യേണ്ടി വരും? അത് ഈ കളറിംഗ് ബുക്കും കൂടെ വാങ്ങിച്ചതിന് ശേഷം, പിക്ചർ ബുക്ക് കൂടെ വാങ്ങിച്ചതിന് ശേഷം എത്ര രൂപ പേ ചെയ്യേണ്ടി വരും? അവർ ഓരോരുത്തരുടെയും ഷെയർ എത്രയായിരുന്നു? ഓരോരുത്തരും എത്ര വീതമായിരിക്കും ഷെയർ ചെയ്യേണ്ടി വരിക? രണ്ടാമത്തെ പാർട്ട്, അവർ ഡിക്ഷണറി മാത്രമേ വാങ്ങിച്ചുള്ളൂ, ഒരുമിച്ച് തന്നെ പേ ചെയ്താൽ ഓരോരുത്തരും എത്ര രൂപ വീതമായിരിക്കും ഷെയർ ചെയ്യേണ്ടി വരിക? അല്ലെങ്കിൽ ഡിക്ഷണറി മാത്രമേ വാങ്ങിച്ചുള്ളൂ, അവർ ഒരുമിച്ച് തന്നെയാണ് വാങ്ങിച്ചത്, ഒറ്റ ബില്ലിലായിട്ട് വാങ്ങിച്ചാൽ ഡിക്ഷണറിക്ക് വേണ്ടി അവർ എത്ര രൂപ മുടക്കേണ്ടി വരും? അവരുടെ ഓരോരുത്തരുടെയും ഷെയർ എന്താണ്? ഇനി തേർഡ് പാർട്ട്, അവർ സെപ്പറേറ്റ് ഓരോരുത്തരുടെയും ബില്ല് തന്നെ സെപ്പറേറ്റ് വാങ്ങിച്ചു, അതായത് ഡിക്ഷണറി മാത്രം വാങ്ങിക്കുമ്പോൾ സെപ്പറേറ്റ് ആണ് ബില്ല് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്കിൽ ഓരോരുത്തരും എത്ര രൂപ വീതം പേ ചെയ്യേണ്ടി വരും? ഓക്കെ, എ പാർട്ട് നോക്കുക, അവർ എന്താണ് പറഞ്ഞത്? എ പാർട്ടിൽ അവർ രണ്ട് ഡിക്ഷണറിയും വാങ്ങിച്ചു, പിക്ചർ ബുക്കും വാങ്ങിച്ചു. അപ്പൊ ടോട്ടൽ പ്രൈസ് ഓഫ് ടു ഡിക്ഷണറീസ് ആൻഡ് ടു പിക്ചർ ബുക്ക്, രണ്ട് ഡിക്ഷണറിക്കും രണ്ട് പിക്ചർ ബുക്കിനും കൂടെ ആകെ എത്ര രൂപ ആകും? എന്താണ്? 2 × 490 + 2 × 60, രണ്ട് ഡിക്ഷണറിക്കും കൂടെ 980 + 120, വിച്ച് ഈസ് ഈക്വൽ ടു 1,100 rupees. ടോട്ടൽ അവർ എത്ര പേരും, ടോട്ടൽ എത്ര പേരായിരുന്നു? 1,100 rupees ആണ് അവരുടെ ടോട്ടൽ വില. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? എമൗണ്ട് പെയ്ഡ് ആഫ്റ്റർ 30% ഡിസ്കൗണ്ട്,
അവര് ഒറിജിനൽ അവിടെ പേ ചെയ്യേണ്ടി വന്നിരുന്നത് 30% ഡിസ്കൗണ്ട് കിട്ടും എന്ന് പറഞ്ഞു. എമൗണ്ട് പെയ്ഡ് ആഫ്റ്റർ 30% ഡിസ്കൗണ്ട്. 30% ഡിസ്കൗണ്ട് കഴിഞ്ഞ് അവർ എത്ര രൂപ പേ ചെയ്യേണ്ടി വരും നോക്കുക. 30% ഡിസ്കൗണ്ട് കിട്ടുന്ന പിന്നെ അവർ എത്ര കൊടുത്താൽ മതി? അവരുടെ പ്രൈസിന്റെ 70% കൊടുത്താൽ, അതായത് 70% ഓഫ് ടോട്ടൽ. ടോട്ടൽ ആയത് എത്രയാണ്? 1100. എത്ര വരും? 70/100 × 1100. അപ്പൊ എന്ത് വന്നു? 770 rupees. അപ്പൊ അവർ എത്ര കൊടുത്താൽ മതി? 770 rupees കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയെങ്കിൽ അവർ ഓരോരുത്തരുടെ ഷെയർ എത്രയായിരിക്കും? ഷെയർ ഓഫ് ഈച്ച് 70 ÷ 2, which is equal to 385. ഓരോരുത്തരുടെയും ഷെയർ എത്രയാണ്? 385. രണ്ടാമത്തേത് അവരെന്താണ്? അവർ ഡിക്ഷണറി മാത്രമേ വാങ്ങിച്ചുള്ളൂ, അത് ഒരുമിച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം ടോട്ടൽ പ്രൈസ് ഓഫ്, ടോട്ടൽ മാർക്കറ്റ് പ്രൈസ് ഓഫ് ഡിക്ഷണറീസ് എന്ത് വന്നു? 2 × 490. എത്ര വരും? 980 rupees. ഓക്കെ, അങ്ങനെയെങ്കിൽ അന്ന് അപ്പോൾ എന്താണ് ഡിസ്കൗണ്ട് വരുന്നത്? 20% ഡിസ്കൗണ്ട് വരുന്നത്. അപ്പൊ എമൗണ്ട് പെയ്ഡ് ആഫ്റ്റർ, ഇത് ബി പാർട്ടാണ്, എമൗണ്ട് പെയ്ഡ് ആഫ്റ്റർ 20% ഡിസ്കൗണ്ട്. 20% ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ എത്ര അടയ്ക്കേണ്ടി വരും? അതായത് 80% അടച്ചാൽ മതി. 80/100 × 980. ഇപ്പൊ എന്ത് വന്നു? 98 × 8 784 rupees. 784 rupees അടയ്ക്കുക. അപ്പൊ എന്ത് വരും? ഈച്ച് ഷെയർ, ഷെയർ ഓഫ് ഈച്ച് എന്ത് വന്നു? 784/2, 392 rupees. ഓരോരുത്തരുടെ ഷെയർ എത്രയായി? 392 rupees. സി പാർട്ട് എന്തായിരുന്നു? ഇഫ് ഈച്ച് ഹാർഡ് ബോട്ട് ദീസ് ടു ബുക്ക് സെപ്പറേറ്റ്ലി, ഈ രണ്ട് ബുക്കും സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുവാണെങ്കിൽ എത്ര രൂപ അടയ്ക്കേണ്ടി വരുന്നു? ഓക്കെ, അങ്ങനെ എന്ത് എന്ത് പറയാം? പ്രൈസ് ഓഫ്, മാർക്കറ്റ് പ്രൈസ് ഓഫ് ഡിക്ഷണറി ആൻഡ് പിക്ചർ ബുക്ക് എന്ത് വന്നു? 490 + 60, which is equal to 550. ഓക്കെ, അപ്പോൾ 550 rupees എത്ര പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടും? ഡിസ്കൗണ്ട് price after 20% discount. 20% discount enna pinna etra kodutha adi? 80% of 550, which is equal to 80/100 × 550 endu vannu? 440 rupees. Appa etra aanu avaru adakkendu vannathu? 440 rupees. Appa endana oralde പ്രൈസ് എത്രയാണ്? 440. അപ്പൊ ഈ ഓരോരുത്തർ അടയ്ക്കേണ്ട എത്രയാണ്? അപ്പൊ 440 rupees വെച്ച്. ഓക്കെ, ഷെയർ ഓഫ് ഈച്ച് അപ്പൊ എന്ത് വരും? 440 rupees. പിന്നെ ഡിസ്കസ് ചെയ്താൽ ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കുക, എല്ലാം നോട്ട്ബുക്കിൽ എഴുതണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. താങ്ക് യു.